എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. ഫാമിലി വെഡിംഗ് സെന്റർ. ഓൺലൈൻ പഠനത്തിന് സൗകര്യമില്ലാത്ത കുട്ടികൾക്കായി വടകര GHSS പൂർവ്വ വിദ്യാർത്ഥികൾ ടെലിവിഷൻ സെറ്റുകൾ നൽകി. 3 TV സെറ്റും അതിനുവേണ്ട മറ്റ് ഉപകരണങ്ങളുമാണ് 2007 SSLC ബാച്ച് നൽകിയത്. ടെലിവിഷൻ സെറ്റിനോടൊപ്പം ഡിഷും സെറ്റ് ഓഫ് ബോക്സും ഇവർ നൽകി. സ്കൂൾ ഹെഡ്മാസ്റ്റർ ബാലകൃഷ്ണൻ സ്കൂളിന് വേണ്ടി ഇവ ഏറ്റുവാങ്ങി. ക്രിട്ടിക്കലായിട്ടുള്ള ഒരു സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ലോകമെമ്പാടും ഒരുപാട് രോഗികളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ നമ്മുടെ പഠനം ആകെ അവതാളത്തിലാവുന്ന ഒരു ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. ഈ അവസരത്തിൽ നമുക്ക് പിന്നെ പഠനം സുഗമമാക്കുന്നതിന് വേണ്ടി, ഓൺലൈൻ പഠനം സുഗമമാക്കുന്നതിന് വേണ്ടി നമ്മുടെ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളായ ഏതാനും പേർ 2007 ബാച്ചാണ്. 2007 ബാച്ച് എന്ന് പറയുമ്പോൾ ഒരു 10-13 വർഷമായി അവരിവിടെ സ്കൂളിൽ നിന്ന് പോയിട്ട്. അപ്പോൾ ഇത്രയും വർഷക്കാലം നമ്മുടെ സ്കൂളിനെ ഓർമ്മയിൽ നിലനിർത്തുകയും നമ്മുടെ സ്കൂളിനെ സ്നേഹിക്കുകയും കുടുംബവും പ്രാരാബ്ദവും ഒക്കെ ആയെങ്കിൽ കൂടിയും നമ്മുടെ സ്കൂളിനെ മറക്കാതെ ഒരു വിലയേറിയ സമ്മാനം നമ്മുടെ സ്കൂളിന് നൽകുകയും ചെയ്ത എല്ലാവർക്കും, അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും എന്റെ പേരിലും സ്കൂളിന്റെ പേരിലും ഞാൻ അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്. സ്റ്റാഫ് സെക്രട്ടറി അജിത് സ്വാഗതം പറഞ്ഞു. പൂർവ്വ വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്ന് സുബിഷ, ആശ്രിത്, പ്രജിൽ, നിമ്മി, ശ്രീധുല എന്നിവർ സംസാരിച്ചു. രമേശൻ രേരോത്ത ചടങ്ങിൽ പങ്കെടുത്തു. ഗ്രൂപ്പില് ഞങ്ങളെല്ലാരും കൂടി ഒരു തീരുമാനിച്ച് ഞങ്ങൾക്ക് എല്ലാവർക്കും കയ്യിൽ നിന്ന് നമുക്കൊരു സഹായം കൊടുക്കാമെന്ന് വിചാരിച്ച് ഞങ്ങളെ കൊണ്ടാകുന്ന അങ്ങനെ ഒരു കൂട്ടായ്മയിൽ ഞങ്ങൾ ചെയ്തൊരു ചെറിയൊരു കാര്യമാണ്. കൊറോണ എന്ന് പറയുന്ന മഹാമാരി അങ്ങ് ചൈനയിൽ അത് ഉത്ഭവിക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് രസകരമായി നമ്മൾ വായിക്കാറുണ്ട്. പക്ഷേ അത് നമ്മുടെ പടിവാതിക്കലെത്തുമെന്നും ഇത് ഇത്രയേറെ ഭീതി വിതച്ചുകൊണ്ട് സമൂഹത്തിനാകെ ഒരു വല്ലാത്തൊരു അവസ്ഥയിൽ മുൾമുനയിൽ നിർത്തുമെന്നും നമ്മളാരും സ്വപ്നേ വിചാരിച്ചിരുന്നതല്ല. പക്ഷേ അത് സംഭവിച്ചിരിക്കുന്നു. ഇത് സംഭവിച്ചിരിക്കുമ്പോൾ നമ്മളിപ്പോൾ കേരളം എന്ന് പറയുന്ന സംസ്ഥാനം തന്നെ ലോകത്തിന് മാതൃകയായിട്ടാണ് നിലകൊള്ളുന്നത് ഈ പ്രവർത്തനങ്ങൾ. അപ്പോൾ നമ്മുടെ ഏറ്റവും വലിയൊരു പ്രയാസം എന്ന് പറയുന്നത് വിദ്യാഭ്യാസം വഴിമുട്ടി നിൽക്കുന്നൊരവസ്ഥയിൽ നിന്നും ഒന്നിൽ നിന്നും നമ്മൾ പിന്തിരിയാതെ ധീരമായി ഓൺലൈൻ വിദ്യാഭ്യാസം നമ്മൾ ഏറ്റെടുക്കുകയായിരുന്നു. ആ സമയത്ത് നമ്മുടെ മുന്നിലുണ്ടായിരുന്ന ഒരു പ്രയാസം എങ്ങനെ ഇത് സാധ്യമാക്കും എന്നുള്ളത് വലിയൊരു ചോദ്യമായി നമ്മുടെ മുന്നിൽ എല്ലാവരുടെയും മുന്നിലുണ്ടായിരുന്നു. പക്ഷേ ഒന്നിനും നാം പിന്നോട്ട് പോകാതെ സുമനസ്സുകളുടെ 2007 ബാച്ചിൻ്റെ സന്നദ്ധ പ്രവർത്തനം, കാരണം ഇങ്ങനെയുള്ള പ്രവർത്തനം നമ്മൾ കേരളം എന്ത് ഇതിനും അത് മാതൃകയാണെന്നാണ് ഞാൻ ഈ അവസരത്തിൽ പറയുന്നത്. കാരണം നമ്മുടെ പ്രളയം, കടന്നുപോയ പ്രളയത്തിൽ എവിടെ നിന്നാണ് നമുക്ക് സഹായം പ്രവഹിച്ചതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത്രയും സുമനസ്സുകൾ ഒന്നിച്ചു പിടിച്ച് നമ്മളതിനെയൊക്കെ നേരിടുകയാണുണ്ടായത്. അതേപോലെ ഈ ഒരു ഓൺലൈൻ വിദ്യാഭ്യാസ സമയത്തും നമ്മളെ വിഷമിപ്പിക്കുന്നത് ഒരു കുട്ടി ഇതിന് പുറത്തായി എന്ന് വിചാരിച്ചാൽ ആത്മഹത്യ ചെയ്ത സംഭവമുണ്ട്. അപ്പോൾ കേരളം ഒന്നാകെ ഉണർന്നു പ്രവർത്തിക്കുകയും അതുപോലെ തന്നെ ഈ 2007 ബാച്ച് ഇവിടെ ഓൺലൈൻ ഇത് സൗകര്യമില്ലാത്ത കുട്ടികളെ സഹായിക്കാൻ വേണ്ടി TVയും അതുപോലെ തന്നെ ആൻറ്റിനയും ഒക്കെ തന്ന് സഹായിക്കുന്നു. ഇങ്ങനെയുള്ള നിരവധി സഹായങ്ങൾ കൊണ്ടാണ് നമ്മൾ ഈ ഒരു ഉദ്യമവും യാതൊരു പ്രയാസവുമില്ലാതെ നമ്മൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത്.